തേജോമയനായ ദൈവത്തിന്റെ ഒന്നാമത്തെ പ്രത്യേകത എന്ന് പറയുന്നത് നിന്റെ ജീവിതത്തിൽ ഒരു വർധനവിനെ തരുവാൻ ഈ പരിശുദ്ധനായ ദൈവം മതിയായവനാണ്. ഇന്ന് രാത്രി എന്നെ കേൾക്കുന്ന ദൈവത്തിന്റെ മക്കൾ കേൾക്കപ്പെടുന്ന വചനം വിശ്വാസമായി സ്വീകരിച്ചേറ്റെടുക്കുമെന്നുണ്ടെങ്കിൽ ആ വചനം നിന്റെ ജീവിതത്തിൽ ക്രിയ ചെയ്ത് നിന്റെ ജീവിതത്തിൽ ഐശ്വര്യപൂർണമായ ഒരു വർധനവിലേക്ക് കൊണ്ടുവരുവാൻ ഈ ദൈവം ശക്തനായ ദൈവമാണ്. ഇന്ന് രാത്രി ദൂരത്തും ചാരത്തുമായി എന്നെ കേട്ടുകൊണ്ട് ദൈവവചനം ശ്രവിച്ചുകൊണ്ടിരിക്കുന്ന ദൈവത്തിന്റെ മക്കളോട് വിളിച്ചു പറയട്ടെ, സർവശക്തനായ ദൈവം ഐശ്വര്യമായി അനുഗ്രഹിക്കുമെന്ന് പറഞ്ഞാൽ നിന്റെ സമസ്ത മേഖലകളിലും. അബ്രഹാമും സാറയും വീട്ടിൽ നിന്നിറങ്ങുമ്പോൾ അവർ രണ്ടുപേരേ ഉള്ളൂ. വയസ്സ് 75 പ്രായമായി. അവരോട് അബ്രഹാമിന്റെ ദൈവം വിളിച്ചു പറയുന്നത്, തേജോമയനായിരിക്കുന്ന ദൈവം വിളിച്ചു പറയുന്നത്, അബ്രഹാമേ, നീയും നിന്റെ ഭാര്യയും വാർദ്ധക്യത്തിൽ എന്റെ വാക്ക് കേട്ട് ഇറങ്ങി തിരിച്ചുവെങ്കിൽ നിന്നെ വർധനവിലേക്ക് കൊണ്ടുവരുവാൻ എന്നെ കൊണ്ട് കഴിയുമെന്ന് അബ്രഹാമിനോട് സ്വർഗത്തിൽ ദൈവം പറയുകയാണ്.